നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. വഴക്ക് പറയുന്നില്ലേ, മണിക്കുട്ടിക്ക് പേടിയൊന്നുമില്ല. അവൻ ഇങ്ങനെ ചിലപ്പോൾ കണ്ണിൽ പോയി തൊടും, കാലിൽ പോയി തൊടും, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അത്രയേ വേണ്ടു അവന്. എന്താ പെണ്ണെ, ഞാനിവൻ അടുക്കളയിൽ ഇരിക്കുന്ന പാത്രം കൊണ്ടേ ഞാൻ പാത്രം എടുത്തിട്ട് വന്നപ്പോ എന്റെ ഒപ്പം ഓടിക്കൊണ്ട് വന്നാണ്. എവിടെ കുട്ടി? അമ്മന്റെ കുട്ടി എവിടെ? രമ്യ രമ്യ എവിടെ? അതാ ഇവിടെ വാ, കവുത്തി തരാ, ബാ കവുത്തി തരാ, ബാ ഓടി ബാ. ആ ചീർപ്പെടുക്കണേ മിന്ന, എന്തെടുത്താലും വലിച്ചെറിയോളൂ. ആ ചീർപ്പെടുക്കണേ മിന്ന, എന്തെടുത്താലും വലിച്ചെറിയോളൂ. അതിലിരിക്കി, അതിൽ കയറി ഇരിക്കി. പപ്പായ പപ്പായ അതിന്റെ അടിയിൽ എന്താ നോക്കുന്ന? രശ്മി രശ്മി അത് അയ്യോ എന്റെ ഫോണ് വീണേ. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിന് ഷൂറ്റൊക്കെ എടുക്കണ്ടേ അല്ലേ? ഉമ്മ ഇപ്പൊ ഒരു ഉമ്മ കൊടുത്തു കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുത്തില്ലേ, അപ്പൊ നിർത്തി. ആ എന്താ നീ ആ പറയണേ? അപ്പോ ഒന്നുമില്ല, എന്റെ കുട്ടിനെ കൊത്താൻ വന്നാ നീ കൊത്തുകൊള്ളും. ആ ഞാനും കൊത്തു, നീയും കൊത്തും വേണ്ട നിക്കണം. പിന്നെ ഇത് നോക്ക്, റെഡ്മി അനങ്ങ അല്ല റോക്കി അനങ്ങ കൊത്താൻ പോവാണ്. വിട് വിട് മിന്നു, എന്നൊരു കൊത്തു കൊത്തട്ടെ വിട്ട് വന്നാണ്. വാ വാ ഇവിടെ വാ. ആ ഇനി ഇവിടെ മണിക്കുട്ടിന്റെ അടുത്തേക്കാണ്. ഇവനെ തിരിച്ചു കിട്ടില്ലല്ലോ. ഇനി വരുമോ വരുമോ വരുമോ? എന്തത്ര സാമർത്ഥ്യം! റെഡ്മി തോറ്റു. മിന്നു റോക്കി അനങ്ങാട്ട് നിന്നത് കണ്ട. മറ്റേ റോക്കി പിന്നെ ഇനി വരുമോ കൊണ്ട് വന്നത്. ആ ഫ്ലോ അങ്ങ് പോയി റോക്കിന്റെ. എന്താ അന്ന് നല്ല കുട്ടികളായിട്ട് ഇരിക്കുകയാണല്ലോ. റെഡ്മി കാലത്തണീറ്റ് അടുക്കളയിൽ ഒന്ന് ഇരിക്കാണ് രണ്ടാളും. മണിക്കുട്ടി ബാ. റോക്കിക്ക് പേടി കുറവാണ്. എന്താണെന്നറിയോ? എന്താടാ എന്തത്? ഹലോ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് പറയ്. പറയാൻ പറഞ്ഞ ഒന്നും പറയില്ല, അല്ലെങ്കിൽ തോന്നിയതൊക്കെ പറയുവൻ. മണിക്കുട്ടി നീ പോയി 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 റോക്കിന്റെ അടുത്ത് പോയ റോക്കി നിന്നെ കൊത്തുണ്ടാ. റോക്കി കൊത്തു. ഇവൻ അവരെ മേലെ പോയി ചാടിയിട്ട് പ്രതികാരം തീർക്കും. കല്ലിട്ട് കൊടുത്താണ് അതിൻ്റെ ഉള്ളിൽ. ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അതിൽ എൻഗേജ്ഡ് ആയി പോവും. അല്ല അവരുടെ റോക്കിന്റെ പിറകെ നടക്കും. എന്താ ഇത് തള്ളിയിട്ട്, ഇത് തള്ളിയിട്ട്, ഇത് താഴെ തള്ളിയിട്ടത്. കളിച്ചോ, അതിൽ കളിച്ചോട്ടാ, കളിച്ചോട്ടാ.
ഏ ഏ ഓ രമി രമി ബാന്ന് രമി വാ കളിച്ചതില് രണ്ടാളും കൂടി ഇവിടെ നിന്നോട്ടാ. ഞാൻ ടിഫൻ ഉണ്ടാക്കട്ടെ. ഇന്ന് ഇഡ്ഡലിയാണ്. ഉണ്ട് ഉണ്ട് കേട്ട് ഓ റോക്കി അവിടെ നിന്നോ. പേടിച്ച് നിൽക്കുകയാണല്ലേ ഈ ചെക്കൻ കാരണം. കുട്ടിൻ്റെ സീറ്റാണിത്. ആ രണ്ട് വയറിൽ കൊത്തൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ കൊത്തി മുറിക്കാറുണ്ട്. ഈ വയറിൽ വന്നിട്ട് കൊത്തൊന്നും ചെയ്യില്ല. ഉണ്ടാണ്ടിരിക്കും. കുഞ്ഞാവേ അപ്പോ ഇന്നട മുത്ത അമ്മ പണിയുണ്ട് ഇടത്തിരി. കുട്ടി ഇവിടെ ഇരുന്നോട്ടാ. ഒരു ഉമ്മക്കുട്ടിയാണ് ഒരു ഉമ്മ. ഇപ്പൊ റോക്കിക്ക് ഒരു പ്രത്യേക പരിപാടിയുണ്ട്. സ്വഭാവം റോക്കി വലുതായപ്പോ ഇവൻ ഉമ്മ കൊടുക്കണ്ട, അവനും ഉമ്മ തരണം. അവനും ഉമ്മ തരും. ഇവരുമ്മ പറഞ്ഞ അവൻ കത്തി തണ്ട. അങ്ങനെ നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. റോക്കി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ 2-3 മാസം ആകുമ്പോഴേക്കൊക്കെ നല്ലോണം അക്ഷരങ്ങളൊക്കെ പറയാൻ തുടങ്ങും. അത് ഇവനുള്ള കാരണമല്ല, അല്ലെങ്കിൽ നേരത്തെ സംസാരിക്കും. ഇത് ഒന്നും കാണാൻ പറ്റില്ല, ശ്രദ്ധ തിരിയും. ഇല്ലടാ. ആ എവിടിച്ച് പോണേ? റോക്കി എൻ്റെ അടുത്തേക്ക് വരണം. ഈ ചെക്കനെ ഇവിടെ ഇരിക്കുന്ന കാരണമാണ്. അവിടെ ഇരുന്നോ കുട്ടി, അവിടെ ഇരുന്നോ. റോക്കിനെ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടാ. അവൻ്റെ പൊന്നാനങ്ങനെ അവനെ പൊന്നാനങ്ങനെ നമ്മുടെ മകനാണ്. പപ്പായോ പപ്പായ കഴിച്ചു, ഫുള്ള് കഴിച്ചു. പപ്പായ കഴിച്ചില്ലേ കുട്ടി? പപ്പായ കഴിച്ചില്ലേ? വെറുതെ മൂണ്ടോണ്ടിരിക്കവൻ. ചുറ്റുമണിയനങ്ങനെ ചുറ്റുമണി. അവിടെ ഇരുന്നോ. എന്റെ കാണിക്കുന്നു ഇവിടെ. എനിക്കാ ഒരുതാ ഉള്ളി കയറി മുട്ടയിടാൻ കിടക്കണം. ആ കടല എനിക്ക് ഉപയോഗിക്കേണ്ടതാണ്. എനിക്കീന്ന് അമ്മ നോക്കിയമ്മ. ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. ഗൈസ് നമ്മളങ്ങനെ അവനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി പോണ്ട. എന്താടാ എനിക്കിരാ വാടാ മേലെ കേട്ടാ ചെക്കനാ ഓട്ടാണ് ആയിട്ടാണ്. ഓ ഇറങ്ങടാ. എനിക്കിരാ അവിടുന്ന് ഇറങ്ങ്. ഇനി ഉള്ളി കയറണ്ടാട്ടാ നീ ഉള്ളി കയറണ്ടാട്ടാ. അല്ല സോറി, ഉള്ളിൽ കേറരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെയല്ല. അത് പുറത്തേക്കാണ് ഇറങ്ങുക, ഉള്ളിക്കാണ് കേറുക. നമ്മള് വീട്ടിന്റെ ഉള്ളിൽ നിക്കണു. വെളിയിൽ ഒരാൾ നിൽക്കണോ. ഉള്ളിക്ക് ഇറങ്ങി എന്ന് പറയോ, ഉള്ളിക്ക് കേറി എന്ന് പറയോ. അങ്ങനൊന്നുമില്ല. ഉള്ളിക്ക് കേറുക എന്ന് പറഞ്ഞാല് ഉള്ളിലേക്ക് തലയാക്കണ
ഗൈസ് ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. എന്താണിത്? അത് ഇവൻ അവന്റെ അടുത്തേക്ക് പോകണുണ്ടപ്പോ ഞാൻ അവിടെ വെച്ചാൽ അതാകുമ്പോ പ്രശ്നം. ചക്കട മുട്ട എവിടെ? നമ്മുടെ ചക്കട മുട്ട എവിടെ? നമ്മുടെ മകനാണോ? നമ്മുടെ മകൻ, അമ്മയുടെ പപ്പായ. മിയാവ്. എങ്ങനെ പൂച്ച കത്തുക? പോടിയോ പൂച്ചേ. ഓ എന്താണ്? അമ്മ എവിടെ? അമ്മ മിയോ മീ. അമ്മേ. അമ്മ എവിടെ? അമ്മയെ പറ. അമ്മേ. അമ്മോ. അമ്മ എവിടെ? അമ്മോ. അമ്മ. ഹായ് ഗൈസ്. വെൽക്കം ടു ഓഫീസ് വേൾഡ്. കോഴികള്. കോഴി കോഴി അതാ തുടങ്ങിയല്ലേ. നീയല്ലേ സൗണ്ട് ഉണ്ടാക്കിച്ച് പോയി നിർത്തും. കോഴികളെ തുടങ്ങി വരെ നിർത്തൂല്ല. അമ്മയുടെ മകനാ. അമ്മയുടെ മകനാണ്. അമ്മയുടെ മകനാണ്. എന്താണ്? എന്താണ്? പപ്പായ വേണോ? കഴുത്തി കെട്ടി തെറ്റേ. ഒരു പപ്പായ എടുത്തിട്ട് ചെറുത് ഒരു കഷ്ണം എടുക്കുക, എന്നിട്ട് കഴുത്തിലിങ്ങനെ കെട്ടി തൂക്കുക തന്നെ. ഇപ്പൊ വയർ നിറയെ കഴിച്ചുള്ളൂ പപ്പായ. കൂടിഷ്ടല്ല. കൂട്ടിലാക്കിയപ്പോ എടുക്ക ഇറങ്ങ് പറഞ്ഞ് നിലവിളിച്ചിട്ട് എടുക്ക. കടിച്ചു. കിട്ടിയ നന്നായി. കിട്ടിയ ഇടയ്ക്ക് അവരെ കടി കിട്ടും. പിന്നെ അവന്റെ മകൻ എന്ത് ചെയ്ത് പെണ്ണ്? വീണാ? ഇല്ല ഇനി ചെയ്യില്ല ഏട്ടാ. ഒരു കൊത്തു കൊടുക്ക്. പറത്തി വിട്ടാണവള്. വെറുതെ പറക്കാൻ നോക്കിയാണ്. കുട്ടി ദൂരക്ക് പോയി. റോട്ടിൽ പോയില്ലേ? വണ്ടി വരുണ്ട. പിന്നെ അന്ന് റോട്ടി പറഞ്ഞ റോട്ടിൽ പോയി നിന്ന് വേണ്ട. ഞാൻ ബൈക്കുകാരനെ വേഗം തടുത്തപ്പോ നിന്നു. അവൻ ബൈക്ക് വന്നു വേണ്ട. അതാണ് പറയണത്. ശ്രദ്ധിക്കണം. വാലെപ്പോഴും അടച്ചു വെക്കണം. കുട്ടികൾ പോയാലേ ഒരിക്കൽ പോയിട്ട് അനുഭവം ഇപ്പോഴും മനസ്സിന് പോകുന്നില്ല. കുട്ടി ഇതിലാണ്. ഇന്നലെയും കുറെ വെണ്ടയ്ക്ക് വലിച്ചു കൂട്ടോ. ദിവസം 1.5 വലിക്കണം. ദിവസം വലിക്കണം. ചിലപ്പോ ഞാൻ ഇന്നലെ വൈകുന്നേരം വലിച്ചല്ലേ, ഇതുപോലെ വൈകുന്നേരം വലിച്ചു വെണ്ടയ്ക്ക. അപ്പം ഇന്നലെ ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ പോയപ്പോ ആയിരിക്കണം. എൻ്റെ അമ്മേ അവിടെ പോയൊരു കുമ്പക്കാടൻ കുത്തി മിന്നു കടന്നല്ലേ. ഇതാണ് നെറ്റിയിൽ വീങ്ങിയിരിക്കണണ്ട. വാഴമണിയിൽ നിൽക്കണം. തേനീച്ച പോലത്തെ ഒരു സാധനം. കടന്നല്ല, അത് കുത്തിയത് കണ്ട. നെറ്റി വീങ്ങിയിരിക്കണണ്ട. വാഴമണി അവിടെ നിൽക്കുന്നുണ്ട്. അത് കറി വയ്ക്കാൻ വലിച്ചിട്ട് വരുന്നത്. അത് നെറ്റിയിൽ മുട്ടി. ഇങ്ങനെ നടക്കുമ്പോൾ മുട്ടുമല്ലോ. അത് ഇതൊക്കെ നടക്കുമ്പോൾ അത് നെറ്റിയിൽ കുത്തി. ചത്തുമണി കോഴി കോഴി. ഓ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. പപ്പായ പപ്പായ. ഒരാള് കടല് തിന്നാൻ ഇരുത്തിയിരിക്കണോ? അപ്പോ
സൗണ്ട് കേട്ടോ അവന്റെ. നിക്ക് നിക്ക് നിക്ക്. റെഡ്മി കിട്ടിയല്ലോ. ദേ ഒരാൾ ഓടിക്കൊണ്ട് പോകണ്ട. അവൻ എന്താ ചെയ്ത് നോക്കണ പിന്നെ. നീ എന്താ അവന് ചെയ്ത് നോക്കണ്ട്. ഇവന് ഭയങ്കര പേടിയത്. അവനെ പോലല്ല. തനിയെ തുറന്നു അവൻ. കണ്ട കള്ളനാണത്. അവര് വിചാരിക്കും നമ്മളിങ്ങനെ ഇതായിക്കോട്ടെ. നോക്കിക്കോട്ടെ കംപ്ലീറ്റ് അടിച്ചില്ലേ. റെഡ്മി റോക്കിനെ എടുത്തതിന് മേലെ വിടും. പിന്നെ റോക്കി വരില്ല. റോക്കി ഭയങ്കര പേടി. തുറക്കടി. ഇതെന്താ ഈ പെണ്ണെ കുട്ടിക്കൈ കൊണ്ട് കുത്തിയിട്ട്. ഡി കുഞ്ഞനെ എടുക്ക്. വാ അങ്ങോട്ട് പോയോ. അമ്മോ മണിക്കുട്ടി. എന്താ അത് വണ്ടിയാ? പുതിയ വണ്ടി കിട്ടിയ പോലെയാണല്ലോ കാണിക്കണേ. ഇതാ ഇങ്ങോട്ട് വലിച്ച് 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 മിന്നു എടുത്തത്. റെഡ്മി അതിൽ കയറിയിരിക്കും. കണ്ട കെണിയൻ. ഇത് എന്തൊരു കെണിയെന്നറിയ. ഇതിന് ആ കളിക്കുന്നത് നിന്ന് വിട്ട് ഓടി വന്നിട്ട് കുത്തിയത് വണ്ടിയിൽ ഇരുന്നപ്പോ. കൊത്തോ എന്റെ മകനെ നീ കൊത്തോ കൊത്തോ. കൊത്തോ കൊത്തോ. ആ റിമോട്ട് എടുത്ത് അവന് ഭയങ്കര പേടിയാണ്. റിമോട്ട് എടുത്ത് ഓടിച്ചിട്ടാൽ മതി. അത് ഓവർ സ്പീഡും. സ്ലോ സ്പീഡാണെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങള് പോണം. റോക്കിനെ കൊണ്ട. റോക്കി പുറത്ത് കൊണ്ടോണ്ട. പിന്നെ അവനും പോയി. പപ്പായി ഇവിടെയാണ്. അവൻ പറ്റി നിന്നിട്ട് അത്തന്റെ കാലി കൊത്തി തണ്ട. പിന്നെ അയ്യോ മീൻ കരി.